2014 മണ്ഡലത്തിലെ കണക്കുകൾ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്ക് 2017 പ്രളയാനന്തര പത്തനംതിട്ട അതോടൊപ്പം ശബരിമല യുവതി പ്രവേശനത്തിന് ശേഷമുള്ള പത്തനംതിട്ട പത്തനംതിട്ടയെ ഇളക്കി മറിക്കുകയാണ് കെ സുരേന്ദ്രൻ. ആ കണക്കുകളിലും ഇപ്പോഴത്തെ പത്തനംതിട്ടയിലെ രാഷ്ട്രീയ അവസ്ഥകളിലൂടെയും പോകുമ്പോൾ ഒറ്റ കൊട്ടേഷനിൽ പത്തനംതിട്ടയുടെ വികാരം പറയേണ്ടത് ഈ തരത്തിലാണ്: പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രൻ ജയിക്കും. പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രൻ തോറ്റാൽ വീണ ജോർജ് പത്തനംതിട്ടയിൽ വിജയിക്കും. ഇതാണ് ജയവും തോൽവിയും തമ്മിലുള്ള ഒരു ഫസ്റ്റ് ക്യാപ്ഷൻ പത്തനംതിട്ടയിൽ കൊടുക്കേണ്ടത്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ വിജയിക്കും. BJP സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ പരാജയപ്പെട്ടാൽ അവിടെ വീണ ജോർജ് CPM സ്ഥാനാർത്ഥി വിജയിക്കും. കണക്കുകളും രാഷ്ട്രീയവും ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ BJPക്ക് ഏറെ അടിസ്ഥാനമുള്ള മേഖലയാണ് ഈ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. ബേസ്, അവർക്ക് അവരുടേതായ ഒരു ബേസ് ഉണ്ട്. 2016 വോട്ട് പാറ്റേൺ അത് വ്യക്തമാക്കുകയാണ്. ആ ബേസിൽ നിന്നുകൊണ്ട് പൂഞ്ഞാറിന്റെ രാജാവ് ഒറ്റയ്ക്ക് പൂഞ്ഞാറിൽ വൻ ഭൂരിപക്ഷം നേടിയ വൻ വോട്ട് ബാങ്ക് ഉള്ള PC ജോർജ്. PC ജോർജ് UDFലുമില്ല, ഇടതുപക്ഷത്തുമില്ല. PC ജോർജിന്റെ മനസ്സ് അയ്യപ്പ വിശ്വാസികൾക്കൊപ്പമാണ്. അയ്യപ്പ വിശ്വാസികളുടെ പ്രതിനിധിയായ കെ സുരേന്ദ്രനോടൊപ്പമാകും എന്ന കാൽക്കുലേഷൻ അവിടെ വളരെ ശക്തമാണ്. അതോടൊപ്പം 55% വരുന്ന ഹൈന്ദവ വോട്ടുകൾ മണ്ഡലത്തിലെ, ആ ഹൈന്ദവ വോട്ടുകളുടെ ധ്രുവീകരണം, ഈ സമസ്യകൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് കെ സുരേന്ദ്രൻ അവിടെ വിജയിക്കും എന്ന് പറയുന്ന ഒന്നാമത്തെ ഘട്ടം. 2, സിറ്റിംഗ് MP, 2 പ്രാവശ്യം 10 വർഷം മണ്ഡലത്തെ പ്രതിനിധീകരിച്ച ആന്റോ ആന്റണി. ആന്റോയ്ക്ക് UDFൽ നിന്ന്, കോൺഗ്രസിൽ നിന്ന് വളരെ ശക്തമായ വിമർശനവും ശക്തമായ അപ്രീതിയും ശക്തമായ വോട്ട് മറിക്കലും വോട്ട് വെട്ടലും ആന്റോ ആന്റണി പത്തനംതിട്ടയിൽ ഇക്കുറി നേരിടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ രണ്ട് ആസ്പെക്റ്റിൽ നിന്നുകൊണ്ടുള്ള ചർച്ചകൾ പത്തനംതിട്ടയിൽ സജീവമാകുമ്പോഴാണ് ഈ സമയത്ത് ഒറ്റ ക്യാപ്ഷനിൽ കാര്യം വരുന്നത്: കെ സുരേന്ദ്രൻ വിജയിക്കും, കെ സുരേന്ദ്രൻ തോറ്റാൽ വീണ ജോർജ് വിജയിക്കും. ഈ ഘട്ടത്തിൽ അവിടെ UDFന്റെ സാധ്യതകൾ, UDF 100,000 ഭൂരിപക്ഷം നേടിയിട്ടുള്ള മണ്ഡലമാണ് പത്തനംതിട്ട. കഴിഞ്ഞ പ്രാവശ്യം അത് പകുതിയായി, നേർപകുതിയായി കുറയുകയും ചെയ്തു. ആ UDFന്റെ സാധ്യതകൾ ഏതു തരത്തിലാണ്? ആന്റോ ആന്റണിക്കെതിരെ അതിശക്തമായ കോൺഗ്രസ് വിരുദ്ധ വികാരം മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിശക്തമായ കോൺഗ്രസ് വിരുദ്ധ വികാരം ആന്റോ ആന്റണിക്കെതിരെ മണ്ഡലത്തിൽ നിലനിൽക്കുമ്പോൾ DCC ഒന്നടങ്കം വലിയ ഭൂരിപക്ഷ വിഭാഗവും DCCയിലുള്ളവർ പറയുന്നത് ആന്റോ ആന്റണി അവിടെ മത്സരിക്കരുത് എന്നായിരുന്നു. ആന്റോ ആന്റണിക്ക് സീറ്റ് നൽകരുത് എന്നുള്ളതായിരുന്നു. DCCയുടെ, പത്തനംതിട്ട DCCയുടെ വളരെ കൃത്യമായ നിർദ്ദേശവും വളരെ കൃത്യമായിട്ടുള്ള രീതികളും, അവിടെ വളരെ കൃത്യമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസവും സംസ്ഥാന നേതൃത്വവും പരിഗണിക്കുകയും ആന്റോ ആന്റണിയെ, ആ DCCയുടെ വികാരം ദേശീയ നേതൃത്വത്തെ, കോൺഗ്രസ് ദേശീയ നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തു. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിക്ക് സീറ്റ് ഇല്ല എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ചർച്ചകളും തീരുമാനങ്ങളും ഏറെ സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ആന്റോ ആന്റണി ഡൽഹിയിൽ ക്യാമ്പ് ചെയ്യുകയും വളരെ സജീവമായ ഇടപെടലുകൾ നടത്തുകയും അവിടെ രാഹുൽ ഗാന്ധിയുടെ മനസ്സിലേക്ക് കയറിപ്പറ്റുകയും അവിടെ സിറ്റിംഗ് MPമാർക്ക് സീറ്റ് നൽകുക എന്ന കോൺഗ്രസിന്റെ കോമൺ പോളിസിയെ തുടർന്നാണ് ആന്റോ ആന്റണിക്ക് സീറ്റ് ലഭിക്കുന്നത്. അത് ആന്റോ ആന്റണിയുടെ റിസ്കിൽ ആന്റോ ആന്റണി നേടിയെടുത്ത സീറ്റാണ്. ആ റിസ്ക്, ആന്റോ ആന്റണി ആ സീറ്റ് നേടിയെടുക്കുമ്പോൾ ആന്റോ ആന്റണിയുടെ റിസ്ക് എന്ന് പറയുന്നത് ആദ്യഘട്ടത്തിൽ 100,000+ ഭൂരിപക്ഷം നേടിയതും രണ്ടാമത്തെ UPA വിരുദ്ധ തരംഗത്തിൽ, മോദി അനുകൂല തരംഗത്തിൽ പോലും ഏറ്റവും മികവാർന്ന ഒരു ഭൂരിപക്ഷം നേടാൻ സാധിച്ചതിന്റെയും മെരിറ്റും സിറ്റിംഗ് MPക്ക് സീറ്റ് നൽകണമെന്നുള്ള രീതിയിലും രാഹുൽ ഗാന്ധി ആന്റോ ആന്റണിയെ വെട്ടിമാറ്റിയില്ല. അതേസമയം DCC, പത്തനംതിട്ട DCC ഒന്നാകെ ആന്റോ ആന്റണിക്ക് എതിരാണ്. ഇതേ രീതിയിലാണ് കോട്ടയം ജില്ല. കോട്ടയം ജില്ലയിലെ 2 അസംബ്ലി മണ്ഡലങ്ങൾ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലവുമായി ചേർന്നാണ്. കോട്ടയത്ത് UDFൽ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ വിള്ളൽ, അത് കേരള കോൺഗ്രസ് MP PJ ജോസഫും മാണിയും തമ്മിലുള്ള തെറ്റൻ, കേരള കോൺഗ്രസും തമ്മിലുള്ള തെറ്റൻ, UDFന്റെ ആ കോട്ടയം ജില്ലയിലെ അസ്വാരസ്യങ്ങൾ, കോട്ടയം ജില്ലയുടെ 2 മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലേക്കും പ്രതിഫലിക്കുമെന്നുള്ള കാഴ്ചപ്പാട്, ആ രീതിയിൽ ഈ ആന്റോ ആന്റണിയുടെ UDF വോട്ടുകൾ ഗണ്യമായി ചോർന്നു പോകും എന്നുള്ളത് പച്ചപ്പരമാർത്ഥമായി മണ്ഡലത്തിൽ ചർച്ചയാവുകയാണ്.
ഒപ്പം എൻ എസ് എസിന്റെ മനസ്സ് തുറന്നുള്ള പിന്തുണ ഇക്കുറി കെ സുരേന്ദ്രനോട് ഒപ്പമാണ്. ഈ കണക്കുകളിൽ നിന്നുകൊണ്ടാണ് യു ഡി എഫ് വോട്ടുകൾ വമ്പൻ രീതിയിൽ ചോർന്നു പോകും എന്നുള്ള രീതി, അത് കെ സുരേന്ദ്രനിലേക്ക് ചോർന്നു പോകും. ആ ചോർച്ച ഏറ്റവും വലിയ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ നേട്ടമാക്കുകയാണെങ്കിൽ ഈ ചോർച്ചയും പ്ലസ് പി സി ജോർജിന്റെ പിന്തുണയും ഹൈന്ദവരുടെ 55% വോട്ടുകളും ചേർന്നു കഴിഞ്ഞാൽ കെ സുരേന്ദ്രന് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ പുഷ്പം പോലെ വിജയിച്ചു കയറാം എന്നുള്ളതാണ് കണക്ക്. ആ കണക്കിൽ ബി ജെ പിയുടെ ബേസ് വോട്ടുകളും കൂടെ നോക്കൂ. കാഞ്ഞിരപ്പള്ളി കോട്ടയം ജില്ലയിലാണ്, ഈ ലോക്സഭാ മണ്ഡലത്തിലാണ്. അവിടെ ബി ജെ പി 2016 മനോജാണ് മത്സരിക്കുന്നത്. നല്ലൊരു വോട്ട് ഷെയർ അവർക്ക് ആ മണ്ഡലത്തിൽ, ആ നിയമസഭാ മണ്ഡലത്തിൽ ഒന്ന് ഉണ്ട്. 31,411 വോട്ട് ബി ജെ പി അവിടെ നേടിയിട്ടുണ്ട് ഒറ്റയ്ക്ക്. പൂഞ്ഞാറിലെ സിംഹം പി സി ജോർജാണ്. 27,000 പരം വോട്ടിന്റെ ഭൂരിപക്ഷം നേടുകയും അതോടൊപ്പം തന്നെ 63,000 വോട്ട് നേടുകയും ചെയ്ത ആ പൂഞ്ഞാർ മണ്ഡലത്തിൽ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിക്ക് 19,966 വോട്ട് അവർ നേടിയിരുന്നു. അടൂർ നോക്കൂ, ബി ജെ പിയുടെ പി സുധീർ മത്സരിക്കുമ്പോൾ 25,940 വോട്ട് നേടിയിട്ടുണ്ട്. തിരുവല്ലയിൽ ബി ഡി ജെ എസ് മത്സരിക്കുമ്പോൾ അവർ 31,439 വോട്ട് നേടുകയാണ്. റാന്നിയിൽ ബി ഡി ജെ എസ് മത്സരിക്കുമ്പോൾ 28,201 വോട്ട് നേടുന്നുണ്ട്. ആറന്മുളയിൽ എം ടി രമേശ് മത്സരിക്കുമ്പോൾ 37,906 വോട്ട് എം ടി രമേശ് നേടുന്നു. കോന്നിയിൽ ആണ് ഫലത്തിൽ ബി ജെ പിയുടെ അശോക് കുമാർ 16,718. അപ്പോൾ കോന്നിയിൽ മാത്രമാണ് നേരിയ ഒരു കുറവ് കാണുന്നത്. ബാക്കി 7 അസംബ്ലി മണ്ഡലങ്ങളിൽ 6 ബി ജെ പിക്ക് അതിശക്തമായ ഒറ്റയ്ക്കുള്ള സാന്നിധ്യം തന്നെ നിലനിൽക്കുന്നുണ്ട്. 2016 അവസ്ഥയല്ല 2019 തെരഞ്ഞെടുപ്പ് രീതി. അവിടെ ഹൈന്ദവ ധ്രുവീകരണം ഏതു തരത്തിലാണ്? ഹൈന്ദവ ധ്രുവീകരണത്തിനപ്പുറത്തേക്ക് വിശ്വാസികളുടെ ധ്രുവീകരണം ഏതു തരത്തിലാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമാവുക. അങ്ങനെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി നിൽക്കുമ്പോൾ ഹൈന്ദവരുടെ 55% വോട്ടും 38% വരുന്ന ക്രൈസ്തവ വോട്ടുകളും, ആ ക്രൈസ്തവ വോട്ടുകളിൽ തന്നെ വിഭജിക്കൽ ഉണ്ടാകുമെന്നും അത് വിശ്വാസികളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സുരേന്ദ്രന് ലഭിക്കുമെന്നുമുള്ള ഒരു കാൽക്കുലേഷൻ ഉണ്ട്. പക്ഷേ ആ കാൽക്കുലേഷന്റെ പിന്നാലെ പോകണ്ട, കാരണം അവിടെ ക്രിസ്ത്യൻ കാത്തലിക് രീതിയിൽ നിൽക്കുന്ന ആളാണ് ആന്റോ ആന്റണി. ഓർത്തഡോക്സ് വിഭാഗത്തിലാണ് ഈ വീണ ജോർജ് നിലനിൽക്കുന്നത്. അപ്പോൾ കാത്തലിക് വോട്ടുകളും ക്രിസ്ത്യൻ വിഭാഗത്തിലെ തന്നെ കാത്തലിക് വോട്ടുകളും ഓർത്തഡോക്സ് വോട്ടുകളും, ആ ഓർത്തഡോക്സ് വോട്ടിൽ വീണ ജോർജിന് ഓർത്തഡോക്സുകാരുടെ പിന്തുണ എൽ ഡി എഫിന് ഈ ഓർത്തഡോക്സ് യാക്കോബായ തർക്കം കാരണം നഷ്ടപ്പെടുമെങ്കിൽ കൂടിയും വീണ ജോർജിന്റെ വ്യക്തിപരമായ ബന്ധം, ഓർത്തഡോക്സ് സഭ നേതൃത്വത്തിൽ വീണ ജോർജിന്റെ കുടുംബത്തിനുള്ള ആധിപത്യം, വീണ ജോർജിന്റെ ഭർത്താവ്, ഓർത്തഡോക്സ് സഭാ തലപ്പത്ത് സ്ഥാപനങ്ങളുടെ തലപ്പത്തുള്ളതിന്റെ നേട്ടം, അതൊക്കെ വീണ ജോർജിന് വ്യക്തിപരമായി ഓർത്തഡോക്സ് പിന്തുണയ്ക്കുക തന്നെ ചെയ്യും എന്നുള്ള വിശ്വാസം അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പൂഞ്ഞാറിനെ സംബന്ധിച്ചിടത്തോളം അവിടെ പി സി ജോർജ് ഒറ്റയ്ക്ക് നേടിയ വോട്ട്, ഒരു കക്ഷിയുടെയും പിന്തുണയില്ലാതെ നേടിയ വോട്ടാണ് 63,621. അപ്പോൾ 63,000 വോട്ട്. അവിടെ ബി ഡി ജെ എസിന്റെ ഉല്ലാസ് മത്സരിക്കുമ്പോൾ 19,900 സംതിങ് വോട്ട് ലഭിക്കുന്നുണ്ട്. 20,000 റൗണ്ട് അപ്പ് ചെയ്താൽ 63+20, 63, 73, 83 ഏകദേശം 80,000 വോട്ട് ഈ പൂഞ്ഞാർ മണ്ഡലത്തിൽ മാത്രം നെറ്റായി ബി ജെ പി ക്യാമ്പിലേക്ക് കണക്ക് കൂട്ടാവുന്ന സ്ഥിതിയിലാണ് അവിടെ കാര്യങ്ങൾ നിൽക്കുന്നത്. 2016 താരതമ്യം ചെയ്യുമ്പോൾ ആന്റി പിണറായി ഫാക്ടർ അവിടെ ഉണ്ടാവുന്നുണ്ട്. പ്രളയാനന്തര കേരളവുമായി ബന്ധപ്പെട്ട് ഈ ട്വിസ്റ്റിങ്സ് എവിടേക്ക് പോകും? അപ്പോൾ പൂഞ്ഞാർ മണ്ഡലത്തിൽ മാത്രം കെ സുരേന്ദ്രന് വലിയൊരു മുന്നേറ്റം നടത്താൻ സാധിക്കും. 2016 കണക്കുകൾ വെച്ച് മാത്രം 75,000 to 80,000 ഇടയിൽ വോട്ട് ഒറ്റയടിക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതോടൊപ്പം അവരുടെ ഏകദേശം 2 ലക്ഷത്തോട് അടുപ്പിച്ച് നിൽക്കുന്ന ബി ജെ പിയുടെ മാത്രം വോട്ട് ആ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ ആ 2 ലക്ഷവും ഈ 75 ചേർത്ത് വെക്കുമ്പോൾ, അല്ലെങ്കിൽ 75 ചേർത്ത് വെക്കുമ്പോൾ 2.5 ലക്ഷം വോട്ട് ഈ ബി ജെ പിക്ക് അപ്പോൾ തന്നെ നേടിക്കഴിഞ്ഞിരിക്കുന്നു. 2016 കണക്ക് വെച്ച് 2019 വരുമ്പോഴുള്ള മറ്റു കണക്കുകൾ, ഈ മണ്ഡല കണക്കുകളും പൂഞ്ഞാറിന്റെ ഒരു ട്വിസ്റ്റിങ്സും ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ പ്രളയാനന്തര കേരളത്തിൽ പത്തനംതിട്ട അനുഭവിച്ചതുപോലെ കെടുതി മറ്റൊരു ജില്ലയും ആ വികാരം പത്തനംതിട്ടക്കാരാണ് ഏറ്റവും അനുഭവിച്ചത്. ഡാമുകൾ സ്വയം തുറന്നു വിടുക വഴി, മനുഷ്യനിർമ്മിത ഡാം ബോംബുകൾ സൃഷ്ടിക്കുക വഴി എം മണിയും പിണറായി വിജയനും ഒക്കെ പത്തനംതിട്ടക്കാരുടെ ജീവനുമേൽ കളിച്ച കളി മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും പത്തനംതിട്ടക്കാർക്ക് മനസ്സിലാകും.
ഈ വോട്ടുകളും ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട കൺസൾട്ടേഷനും ഉണ്ടാവുകയാണ് എങ്കിൽ പൂഞ്ഞാറിന്റെ സിംഹം പി സി ജോർജിന്റെ മനസ്സ് എൻ ഡി എക്ക് ഒപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ കെ സുരേന്ദ്രൻ പുഷ്പം പോലെ പത്തനംതിട്ടയിൽ വിജയിക്കും. ഇനി ഈ വോട്ടുകളിൽ ചോർച്ച ഉണ്ടാവുകയാണെങ്കിൽ ആ ചോർച്ച ചെന്നു നിൽക്കുന്നത് വീണ ജോർജിലേക്കായിരിക്കും. ഫലത്തിൽ കോൺഗ്രസ് വോട്ടുകൾ ചിഹ്ന ഭിന്നമാകും. ആ ചിഹ്ന ഭിന്നമാകുന്നിടത്ത് വീണ ജോർജും കെ സുരേന്ദ്രനും പങ്കിട്ടെടുക്കും. ആ നെക്നെക് ഫൈറ്റിൽ, കെ സുരേന്ദ്രനും വീണ ജോർജും തമ്മിലുള്ള നെക്നെക് ഫൈറ്റിൽ ഈ വിഷയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കെ സുരേന്ദ്രൻ വിജയിച്ചില്ല എങ്കിൽ അവിടെ വിജയിക്കുക വീണ ജോർജ് ആയിരിക്കും എന്നുള്ള കണക്കുകളും വിലയിരുത്തലുകളുമാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ സജീവമാകുന്നത്.